വൃത്രാരീപുത്രനെ യുദ്ധത്തിനായി കൊണ്ടു മിത്രാത്മജൻ വിളിച്ചിടിനാൻ പിന്നെയും ക്രുദ്ധനായി നിന്നു കിഷ്കിന്ധാപുരദ്വാരീ കൃത്വാ സിംഹനാദം രവിസുതൻ ബദ്ധരോഷം വിളിക്കുന്ന നാദം തഥാ ശ്രുത്വാ വിസ്മിതനായോരു ബാലിയും ബദ്ധ്വാ പരികരം യുദ്ധായ സത്വരം ബദ്ധവൈരം പുറപ്പെട്ടോരു നേരത്ത് ഭദ്രുരഗ്രേ ചെന്നു ബദ്ധാശ്രുനേത്രയായി മധ്യേ തടുത്തു ചൊല്ലിനാൻ താരയും ശങ്കാവീനം പുറപ്പെട്ടതെന്തോരു ശങ്കയുണ്ടുള്ളിലെനിക്കതു കേൾക്കനീ വിഗ്രഹത്തിങ്കൽ പരാജിതനായി പോയ സുഗ്രീവനാശു വന്നിടുവാൻ കാരണം എത്രയും പാരം പരാക്രമമുള്ളൊരു വിക്രം അവനുണ്ട് പിന്തുണ നിർണയം ബാലിയും താരയോടാശു ചൊല്ലിനാൻ ബാലേ ബലാലൊരു ശങ്കയുണ്ടാകല കയ്യയച്ചിടു നീ വൈകരുതേതുമേ നീയൊരു കാര്യം ധരിക്കേണമോ മലേ ബന്ധുവായ ആരുള്ളതോർക്ക സുഗ്രീവന് ബന്ധമില്ലെന്നോട് വൈരത്തിനാക്കുമേ ബന്ധുവായുണ്ടവനേകനെന്നാകിലോ ഹന്തവ്യനാലവനും അറിക നീ ശത്രുവായുള്ളവൻ വന്നു ഗൃഹാതികെ യുദ്ധത്തിനായി വിളിക്കുന്നതും കേട്ടുടൻ ശൂരനായുള്ള പുരുഷനിരിക്കുമോ ഭീരുവായുള്ളിലടച്ചത് ചൊല്ലു നീ വൈരിയെ കൊന്നു വിരവിൽ വരുവാൻ ഞാൻ ധീരത കൈക്കൊണ്ടിരിക്ക നീ വല്ലഭേ താരയും ചൊന്നാളതു കേട്ടവനോട് വീരശിഖാമണിയെ കേട്ടാലുമെങ്കിൽ നീ കാനനത്തിങ്കൽ നായാട്ടിന്നു പോയതു താനേ മമസുതനങ്കതന നേരം കേട്ടോരു ദന്തമെന്നോട് ചൊന്നാനതു കേട്ടിട്ടു ശേഷം യഥോചിതം പോകവീ ശ്രീരാമൻ ദശരഥനായോധ്യാധിപൻ രാമനെന്നുണ്ടവൻ തന്നുടനന്ദനൻ ലക്ഷ്മണനാകുമനുജനോടൊന്നിര ലക്ഷ്മീ സമയായ സീതയോടും അവൻ വന്നിരുന്നീടിനാൻ ദണ്ഡകാനനെ വന്യാസനായി തപസു ചെയ്തിടുവാൻ ദുഷ്ടനായുള്ളൊരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാനവൻ തന്നുട പത്നിയെ ലക്ഷ്മണനോടും അവളെ അന്വേഷിച്ചു തൽക്ഷണം ദൃശ്യമൂകാജനെ വന്നിതു മിത്രാത്മജനെയും തത്ര കണ്ടിടിനാൻ മിത്രമായി വാഴൻ അന്യോന്യമൊന്നിച്ചു സഖ്യവും ചെയ്തുകൊണ്ടാരഗ്നിസാക്ഷിയായി ദുഃഖശാന്തി ഇരുവരുമായുടൻ വൃത്രാരീപുത്രനെ കൊന്നു കിഷ്കിന്ധയിൽ മിത്രാത്മജാ നിന്നെ വാഴിപ്പാനെന്നോരു സത്യവും ചെയ്തു കൊടുത്തിരു രാഘവൻ സത്വരമർക്കതനയനു വന്നേരമന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവാനെന്നും തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തിതു വന്നതിപ്പോൾ അതുകൊണ്ടു തന്നെ അവൻ വൈരമെല്ലാം കളഞ്ഞ സുഗ്രീവനെ സത്വരമെന്നാൽ വാഴിച്ചു കൊള്ളുകയിളവയായി യാഹി രാമം നീ ശരണമായി വേഗേന പാതിമാമംഗതം രാജ്യം കുലഞ്ചതേ ഇങ്ങനെ ചൊല്ലി കരഞ്ഞുകാലും പിടിച്ചങ്ങനെ താര നമസ്കരിക്കും വിധോ വ്യാകുലഹീനം പുണർന്നനുരാഗവശേന പറഞ്ഞിതു ബാലിയും സ്ത്രീ സ്വഭാവം കൊണ്ടു പേടിയായി വേതുമേ നാസ്തി ഭയം മമ വല്ലഭേ കേൾക്ക നീ ശ്രീരാമലക്ഷ്മണന്മാർ വന്നിതെങ്കിലോ ചേരുമെന്നോടവരൻ നിർണയം രാമനെ സ്നേഹമെന്നോളമില്ലാർക്കുമേ രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ താൻ അവതരിച്ചു ഭൂമി ഭാരാഹരണാർത്ഥമെന്നു കേൾക്കുണ്ടു ഞാൻ പക്ഷഭേദം ഭവാനില്ല നിർണയം നിർഗുണനേകനാത്മാ
ആ രാമനീശ്വരൻ തച്ചരണാംബുജേ വീണു നമസ്കരിച്ചിച്ഛയാ ഞാൻ കൂട്ടിക്കൊണ്ടിങ്ങു പോരുവാൻ. മൽഗ്രഹത്തിങ്കൽ ഉപകാരവുമേറും സുഗ്രീവനെ കാണുവെന്നെ കൊണ്ടോർക്ക നീ. തന്നെ ഭജിക്കുന്നവന് ഭജിച്ചിടും അന്യഭാവം പരമാത്മാവിനില്ലല്ലോ. ഭക്തിഗമ്യൻ പരമേശ്വരൻ വല്ലവേ ഭക്തിയോ പാർക്കിലെന്നോളമില്ലാർക്കുമേ. ദുഃഖവും നീക്കി വസിക്കാ നീ വേശ്മനി പുഷ്കരലോചനേ പൂർണ്ണഗുണാംബുദേ. യുദ്ധമാശ്വാസ്യ വൃത്രാണീ പുത്രനും ക്രുദ്ധനായി സത്വരം ഗത്വാ പരികരം നിർഗമിച്ചിടിനാൻ യുദ്ധായ സത്വരം നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനെ കൃതാ. താരയും അശ്രുഗണങ്ങളും വാർത്തു വാർത്താൻ കൂടതാപമകത്തു പൂക്കിയിടിനാൾ. പല്ലും കടിച്ചലറിക്കൊണ്ടു പാലിയും നില്ലെന്നണഞ്ഞോരു നേരം തഥാ. മുഷ്ടികൾ കൊണ്ടു താടിച്ചിതു ബാലിയെ ദുഷ്ടനാം ബാലി സുഗ്രീവനെയും തഥാ. മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചിരിക്കവേ കിട്ടിയും കൈകാൽ പരസ്പരം താടനം തട്ടിയും മുട്ടുകൊണ്ടും പല തലതങ്ങളിൽ കെട്ടിയുമേറ്റം പിടിച്ചും കടിച്ചുമങ്ങൂറ്റത്ത് വീണും ഇരണ്ടും മുരണ്ടും ഉൾച്ചീറ്റം കലർന്നു നഖം കൊണ്ടു മാന്തിയും ചാടിപ്പതിക്കയും കൂടെ കുതിക്കയും മാടിത്തടുക്കയും കൂടെ കൊടുക്കയും ഓടിക്കഴിക്കയും മാടി വിയർക്കയും മാടി വിരിക്കയും കോപിച്ചടുക്കയും ൂടെ വിയർക്കയും നാടികൾ തീർക്കയും മുഷ്ടിയുദ്ധ പ്രയോഗം കണ്ടു നിൽപ്പവർ ദൃഷ്ടി കുളിർക്കയും വാഴ്ത്തി സ്തുതിക്കയും കാലനും കാലകാലൻ താനുമുള്ളവോ ബാലി സുഗ്രീവത്തെ യുദ്ധത്തിനോ ദൃഢം. രണ്ടു സമുദ്രങ്ങൾ തമ്മിൽ പൊരും പോലെ രണ്ടു ശൈലങ്ങൾ തമ്മിൽ പൊരും പോലെയും കണ്ടവരാർത്തു കൊണ്ടാടി പുകഴ്ത്തിയും കണ്ടീരവാട്ടമൊരുത്തനുമേതുമേ. അച്ഛൻ കൊടുത്തോരു മാച്ചൻ കൊടുത്തോരു മാല വാലിക്കുമുണ്ടച്ചുതൻ നൽകിയ മാല സുഗ്രീവനും. ഭേദമില്ലൊന്നുകൊണ്ടും തമ്മിലെങ്കിലും ഭേദിച്ചിതർക്കതനേനു വിഗ്രഹം സാധവുമേറ്റം കലർന്നു സുഗ്രീവനും ഖേദമോടെ രഘുനാഥനെ നോക്കിയും. അഗ്രജമുഷ്ടി പ്രഹരങ്ങളേൽക്കയാൽ സുഗ്രീവനേറ്റം തളർച്ചയുണ്ടെന്നത് കണ്ടു കാരുണ്യം കലർന്നു വേഗേന വൈകുണ്ഠൻ ദശരഥ നന്ദനൻ ബാലിതൻ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് വൃക്ഷഖണ്ഡം മറഞ്ഞാശു മഹേന്ദ്രമാമസ്ത്രം തൊടുത്തു വലിച്ചു നിറച്ചുടൻ. വിദ്രുതമമ്മാറയച്ചരുളീടിനാൻ ചെന്നതു ബാലിതന്മാരിൽ തറച്ചളവം ഒന്നങ് അലറി വീണിടിനാൻ. ബാലിയും ഭൂമിയുമൊന്നു നിറച്ചി തന്നേരത്ത് രാമനെ കൂപ്പി സ്തുതിച്ചു മരുസുതൻ. മോഹം കലർന്നു മുഹൂർത്തമാത്രം പിന്നെ മോഹവും തീർന്നു നോക്കിയിടിനാൻ. ബാലിയും കാണാതഗ്രേ രഘുത്തമനെത്തതാ. ബാണവും ദക്ഷിണഹസ്തേ ധരിച്ചന്യപാണിയിൽ ചാപവും ചീരവസരവും ദൂണീരവും മൃദുസ്മേരവതനവും ചാരുജടാമകുടം പൂണ്ടിടം പെട്ട മാറിടത്തിങ്കൽ വനമാലയും പൂണ്ടു. സർവായതങ്ങളായുള്ള ഭുജങ്ങളും ദുർവാദലക്ഷമി പൂണ്ട ശരീരവും പക്ഷമാകെ പരിസേവിതന്മാരായ ലക്ഷ്മണ സുഗ്രീവന്മാരെയും അഞ്ജസാ കണ്ടു. ഗർഹിച്ചു പറഞ്ഞിതു ബാലിയുമുണ്ടായ കോപഖേദാകുലചേതസ. എന്തു ഞാനൊന്നു പിഴച്ചിരുന്നു എന്തു ഞാനൊന്നു നിന്നോട് പിഴച്ചിതു. എന്തിനെന്നെ കൊല ചെയ്തു വെറുതെ നീ. വ്യാജേന ചോരധർമ്മത്തെയും കൈക്കൊണ്ടു രാജധർമ്മത്തെ വിടിഞ്ഞതെന്തിങ്ങനെ. എന്തോരു കീർത്തി ലഭിച്ചിതുകൊണ്ടു ചിന്തിക്ക രാജകുലോദ്ഭവനല്ലോ നീ. വീരധർമ്മം നിരൂപിച്ചു കീർത്തിക്കെങ്കിൽ നേരെ പൊരുതു ജയിക്കേണമേവനും. എന്തോന്നു സുഗ്രീവനാൽ കൃതമായതുമെന്തു മറ്റെന്നാൽ കൃതമല്ലാഞ്ഞതും. രക്ഷോവരന്തവ ഭക്തിയെ കട്ടതിനർക്കാത്മജന ശരണമായി പ്രാപിച്ചു നിഗ്രഹിച്ചു ഭവാൻ എന്നയെന്നാകിലോ. വിക്രമം മാമകം കേട്ടറിയുന്നീലേ. ആ
ലങ്കാപുരത്തെ ത്രികൂടാചലത്തോടും ശങ്കാവിഹീനം ദശാസ്യനോടും കൂടെ ബന്ധിച്ചു ഞാനല നാഴിക കൊണ്ടു നിന്നന്തികെ വച്ചു തൊഴുതേനുമാതയാൽ ധർമ്മനിഷ്ഠനെന്നു ഭവാനെ ലോകത്തിങ്കൽ നിർമ്മലന്മാർ പറയുന്നു രഘുപതേ ധർമ്മമെന്തോന്നു ലഭിച്ചതുകൊണ്ട് നിർമൂലമിങ്ങനെ കാട്ടാളനെ പോലെ വാനരത്തെ ചതി ചെയ്തു കൊന്നിട്ടൊരു മാനമുണ്ടായതെന്തെന്നു പറക നീ വാനരമാംസമപക്ഷ്യമത്രേവത മാനസേ തോന്നിയതെന്തിതു ഭൂപതേ യുദ്ധം ബഹുഭാഷണം ചെയ്ത ബാലിയോടുത്തരമായരുൾ ചെയ്തു രഘുത്തമൻ ധർമ്മത്തെ രക്ഷിപ്പതിനായുധവുമായി നിർമത്സരം നടന്നിതു നീളഞ്ഞാൻ പാപിയായോരധർമ്മനിഷ്ഠനാം നിന്നോട് പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാൻ നിന്നെ വധിച്ചതു ഞാൻ മോഹബദ്ധനായി നിന്നെ നീ ഏതുമറിഞ്ഞതുമെടോ പുത്രീ ഭഗിനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവുമേതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യമതു ചേതസീ മോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാമികളിൽ വച്ചുമേറ്റം മഹാഭാവി താപമവർക്കതിനാലേ വരുമല്ലോ മര്യാദ നീക്കി നടക്കുന്നവർകളെ ശൗര്യമേറും നൃപന്മാർ നിഗ്രഹിച്ചത ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ നിർമ്മലാത്മാനീ നിരൂപിക്ക മാനസേ ലോകവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ട് ലോകപാലന്മാർ നടക്കുമെല്ലാടവും ഏറെ പറഞ്ഞു അവരോടതും പാപത്തിനായി വരും പാപികൾക്കേറ്റവും യുദ്ധമരുൾ ചെയ്തതൊക്കവേ കേട്ട വിശുദ്ധി വരൂ ഭവിച്ചു കവീന്ദ്രനും രാമനെ നാരായണനെന്നറിഞ്ഞുടൻ താമസഭാവമകന്നു സസംഭ്രമം ഭക്ത്യാ നമസ്കൃത്യ വന്നിച്ചു ചൊല്ലിനാനിദ്ധം മമാപരാധം ക്ഷമിക്കേണമേ ശ്രീരാമ രാമ മഹാഭാഗ രാഘവ നാരായണൻ തിന്നിരുവടി നിർണയം ഞാനറിയാതെ പറഞ്ഞതെല്ലാം തവ മാനസേകാരുണ്യമോടും ക്ഷമിക്കണം നിന്തിരുമേനിയും കണ്ടാശു നന്ദികേ താപകമായ ശരമേറ്റു ദേഹം ഉപേക്ഷിപ്പതെന്നു യോഗം വന്നതാകാന്തവാക്യമെന്തോന്നു ചൊല്ലാവതും സാക്ഷാൽ മഹായോഗിനാമവിദുർലഭം മോക്ഷപ്രദം തവ ദർശനം ശ്രീപദേ നിന്തിരുതാമം മരിപ്പാൻ തുടങ്ങുമ്പോൾ സന്താപം ഉൾക്കൊണ്ടു ചൊല്ലും പുരുഷനോ മോക്ഷം ലഭിക്കുന്നതാകയാൽ ഇന്നുമേ സാക്ഷാൽ പുരസ്ഥിതനായ ഭഗവാനെ കണ്ടങ്ങോടു നിന്നുടെ സായകം കൊണ്ടു മരിപ്പാൻ അവകാശം ഇക്കാലമുണ്ടായതെന്നുടെ ഭാഗ്യാതിരേകമതുണ്ടോ പലർക്കും ലഭിക്കുന്നതീശ്വര നാരായണൻ നിന്തിരുവടി ജാനകീതാരിൽ മാതാവായ ലക്ഷ്മി ഭഗവതി പങ്ക്തികണ്ഠൻ തന്നെ നിഗ്രഹിപ്പാനാശു പങ്ക്തിരഥാത്മജനായി ജനിച്ചോപവാൻ പത്മജൻ മുന്നമർദ്ധിക്കയാലെന്നതോ പത്മവിലോചനാലറിഞ്ഞീതിനെ നിന്നുടെ ലോകം ഗമിപ്പാൻ തുടങ്ങിയതുമെന്നെ അനുഗ്രഹിക്കണം ഭവാനെ നിന്നുടെ ലോകം ഗമിക്കാൻ തുടങ്ങിയതുമെന്നെ അനുഗ്രഹിക്കണം ഭഗവാനെ എന്നോട് കൂടെ തുല്യമലനാകും അങ്കദൻ തന്നിൽ തിരുവുള്ളമുണ്ടായിരിക്കണം അർക്കതരേനും അങ്കദ ബാലനും ഒക്കുമെനിക്കെന്നു കൈക്കൊള്ള വേണമേ അമ്പും പറിച്ചു തൃക്കൈ കൊണ്ടടിയനെ അൻപോടുമെല്ലേ തലോടുകയും വേണം എന്നതു കേട്ടു രമോര പൂത്തവൻ ബാണവും ചെന്നു പറിച്ചുടലോടിനാൻ മെല്ലവേ മാനവവീരൻ മുഖാംബുജവും പാർത്തു വാനരദേഹമുപേക്ഷിച്ചു പാലിയു രോഗീന്ദ്രാതുരമായുള്ളോരോ രോഗം ഭവൻ പദം ഗമിച്ചിടിനാൻ രാമനായൊരു പരമാത്മനാവാനി രാമപദം പ്രവേശിച്ചോരനന്തരം മർക്കടമുഖം ഭയത്തോടോടി വേഗേന മുക്കിലു കിഷ്കിന്തയായ പുരാതിരെ ചൊല്ലിനാൻ താലയോടാശുകവികളും സ്വലോകവാസിയായി വന്നു കവീശ്വരൻ ശ്രീരാമസായകമേറ്റുരനാതിരെ താരേ കുമാരനെ വാഴിക്ക വൈകാതെ ഗോപുരവാതിൽ നാലും തിടം ബന്ധിച്ചു കോപിച്ചു കൊൽകാ കിഷ്കിന്ത മഹാപുരം മന്ത്രികളോട് നിയോഗിക്ക നീ പരിവന്തി
വിധികളുള്ളിൽ കടക്കാതെയിരിക്കണം. വാരി മരിച്ചത് കേട്ടോരു താരയും ആലോല വീഴുന്ന കണ്ണുനീരും പാർത്തു. ദുഃഖേന പക്ഷി താടിച്ചു ഗർഗതവാച പറഞ്ഞു പലതരം. എന്തിനെനിക്കിനി പുത്രനും രാജ്യവും എന്തിനു ഭൂതലവാസവും മേ വൃഥാം. ഭർത്താവ് തന്നോടുകൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ടു ഞാൻ. യുദ്ധം കരഞ്ഞു പറഞ്ഞവൾ താൻ ചെന്നു തൻ രക്തപാംസുക്കളണിഞ്ഞു കിടക്കുന്ന ഭർത്തൃകളെ വരം കണ്ടു മോഹം പൂണ്ടു. പുത്രനോടും കൂടെ ഏറ്റം വിവശയായിട്ട് വീടിനു ചെന്നു പാതാന്തികേ താരയും കേണു തുടങ്ങിനാൾ. പിന്നെ പലതരം ബാണമേ തന്നെയും കൊന്നിടു നീ മമ പ്രാണനാഥനു പോറാ പിരിഞ്ഞാലടോ. എന്നെ പതിയോടുകൂടെ അയക്കിലോ കന്യകാദാന ഫലം നിനക്കും വരും. ആര്യനാം നിന്നാലനുഭൂതമല്ലയോ ഭാര്യാവിയോഗ ദുഃഖം രഘുപതേ. വിഗ്രഹം തീർത്തു രുമയുമായി വാഴുക നീ സുഗ്രീവ. രാജ്യഭോഗങ്ങളോടും ചിരം യുദ്ധം പറഞ്ഞു കരയുന്ന താരയോടുത്തരമായരുൾ ചെയ്തു രഘുവരൻ. തത്വജ്ഞാനോപദേശേന കാരുണ്യേന ഭർതൃവിയോ